ഹലോ. അപ്പോൾ ഞങ്ങൾ T4 വ്ളോഗിൻ്റെ അടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ 2 വ്ളോഗർമാർ സ്ഥലത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഞങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തിരൂർ താന്നൂർ റോട്ടിലുള്ള ഫാം ഹൗസ് പെറ്റ്സ് ആൻഡ് അക്വേറിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. വലിയപാടം. മൂച്ചിക്കൽ പാലം ഇറങ്ങി വരുന്ന അതേ ആ സ്പോട്ടിൽ തന്നെയാണ് ഇടത് ഭാഗത്തായിട്ട് ഫാം ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാം ഹൗസ് പെറ്റ്സ് ആൻഡ് അക്വേറിയം എന്നാണ്. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഫാം ഹൗസിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ ഷിയാബുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇതിലേക്ക് കയറുകയാണ്. ഉള്ളിൽ വേറൊരു പഹയനുണ്ട്, സംജിത്ത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ. ഫ്രണ്ടിൽ തന്നെ നല്ലൊരു അടിപൊളി മീൻ, എന്താ കാണാൻ രസം, അടിപൊളിയാണ്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അക്വേറിയം, വിവിധയിനം അക്വേറിയം ഉണ്ട്. അതുപോലെ തന്നെ നല്ല രസമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള വിവിധ ഗപ്പികൾ. ഗപ്പി തന്നെ സിനിമ ഉണ്ടല്ലോ അല്ലേ? ഗപ്പി എന്ന് പറഞ്ഞ സിനിമ തന്നെ ഉണ്ട്. നമ്മുടെ അനീഫ് മുതലാളിയാണ്, ആള് ബിസിയിലാണ്. അങ്ങനെ ഇതാ ചെറിയ അക്വേറിയങ്ങൾ, ഇത് സ്റ്റാൻഡുകൾ, സ്റ്റാൻഡുമ്മൽ പിടിപ്പിക്കുന്ന അക്വേറിയം. പിന്നെ ഓഫീസിൽ വെക്കാൻ പറ്റുന്ന ബൗള്. ഇത് നമ്മുടെ ഒരു ഫൈറ്റർ ഫിഷ് ഉണ്ട്, എൻ്റെ ഒരു ബോളിൽ ഭയങ്കര രസമായിട്ട്. ഫൈറ്റർ ഫിഷിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലൊരു മീൻ ഇടാൻ പറ്റുള്ളൂ, വേറെ അതുകൊണ്ടാണ്. ഇത് നല്ല മഞ്ഞ ഗപ്പി, മഞ്ഞ ഗപ്പി, ചുവന്ന ഗപ്പി. അതെ, സംഭവം അല്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇത് കാർപ്പ് എന്ന് പറഞ്ഞ്. പിന്നെന്താണ് വേറൊരു ഇതിന് വിശദമായിട്ട് നമ്മൾ ഇവിടുത്തെ ഒരാളോട് ചോദിക്കാമെന്ന് വിചാരിക്കുന്നല്ലേ. അവനൊക്കെ ഭയങ്കര തിരക്കായതുകൊണ്ടാണ് നമുക്ക് അവർ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. ഒരു വീഡിയോ അങ്ങനെ ചെയ്യാൻ തന്നെ അനുവദിക്കുന്ന തന്നെ അവരുടെ വലിയ മനസ്സുകൊണ്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ ആരും ഡിസ്റ്റർബ് ചെയ്യാതാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവന് ഒഴിഞ്ഞ സമയം ഉണ്ടെങ്കിൽ നമുക്ക് അവനെ വിളിച്ചിട്ട് നമുക്ക് സംസാരിച്ച് നോക്കാം. അപ്പോൾ മീനുകളെന്ന് പറയുമ്പോൾ, ഇംഗ്ലീഷ് മീനുകളെന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ഡ്രീമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇപ്പോൾ എന്ന് വെച്ചാൽ ക്ലാസ്സുകൾ, സ്കൂളുകളൊന്നും ഇല്ല, അപ്പോൾ ഒക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് കുട്ടികളുടെ വീട്ടിലും അതുപോലെ തന്നെ അവരതായിട്ട് സ്വന്തമായിട്ട് ടീമായിട്ടൊക്കെ അവർ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ. അപ്പോൾ കുട്ടികൾക്കറിയാം, നമുക്കൊന്നും സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ സംഭവത്തിൻ്റെ പേരുകളെ പോലും അറിയില്ല. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്, പേരെന്താണ്? അപ്പോൾ അക്ബറാണ്. അപ്പോൾ അക്ബറിനോട് ചോദിക്കുക, ഈ മീനിൻ്റെ പേരൊന്ന് നമുക്ക് അറിയണം. ഇത്ര ഇതാ താഴത്തൊക്കെ ഉണ്ട്, ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ മീനിൻ്റെ പേരുകൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് അല്ലേ, പറഞ്ഞു തീരൂല. അപ്പോൾ അത്രയ്ക്ക് മീനുകളാണ് ഇവിടെ. ഗപ്പിയും കൂടുതൽ ചിലവുള്ളത് അല്ലേ? ഗപ്പിന്റെ പ്രത്യേകത എന്താ? പെട്ടെന്ന് ഒരുപാട് പാറ്റി വരും, അതാണല്ലേ. ഈ ഗപ്പി തന്നെ വേറെ കാർപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട് അല്ലേ? ഗപ്പിയിൽ ഒരുപാട് ഐറ്റം ഉണ്ട്. ഏതൊക്കെ ഐറ്റം? ഇതൊക്കെ ഗപ്പി ഇപ്പം നമ്മൾ കാണുന്നത് ഗപ്പിയാണോ? അത് സീബ്ര. ഇത് പ്രസവിക്കുന്നത് തന്നെയാണ്. അത് മുട്ടടലാണ്. പിന്നെ ഈ മീനിന്റെ പേരെന്താ? അത് കിൻഫോയിൽ, മോള് കിടക്കുന്നു. കിൻഫോയിൽ ഉണ്ട്, കാർപ്പുണ്ട്. അതിൽ കാർപ്പുണ്ട് അല്ലേ? ഈ ഫൈറ്റർ ഫിഷ് ഉണ്ടോ? ഫൈറ്റർ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല. ഈ സാധനം അത് ഒറാണ്ട ഗോൾഡൻ ഫിഷ് പെട്ടാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന ഈ ഫിഷിന്റെ പേര് അത് ഗപ്പിയാണ്, മിക്സ്ഡ് ഗപ്പിയാണ്. ഇതോ? അത് ഷോർട്ടയിലാണ്. അത് കാർപ്പാണ്. നല്ല വലിപ്പം വെക്കുന്ന മീനാണ്. നല്ല വലിപ്പം. അതിന്റെ വലുത് അവിടെ ഉണ്ട്, വേറെ മീനുകൾ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇപ്പോഴൊന്നും നിൽക്കൂലത്.
കാർപ്പിന്റെ സംഭവം വലിയ സംഭവമാണ് കാണുന്നത്. ഇത് നമ്മള് ഹോട്ടലുകൾ ഇവിടെ ഒക്കെ പോയി കഴിഞ്ഞാല് അതിന്റെ റെസ്റ്റോറന്റ് സ്വീകരണ മുറികളിൽ ഒക്കെ വെക്കാൻ പറ്റുന്ന വലിയ മീനാണ്. റെസ്റ്റോറന്റുകളില് വലിയൊരു മീൻ നമ്മൾ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. അതിന്റെ പേരെന്താ? ആലിഗട്ടർ. അതിന് മറ്റേ വേറെ ചെറിയ അത് 12. അപ്പോൾ ഒരുപാട് മീനുകൾ നമ്മൾ കാണുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം അടിപൊളി സെറ്റപ്പ് അല്ലേ? നല്ല രസമുണ്ട് കാണാനുള്ള. നല്ല സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കുട്ടികളൊക്കെ ഓടിച്ചാടി വരുന്ന കുട്ടികളൊക്കെ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ മീന്, പ്രാവ്, അവർക്ക് വളരെ ഒരു അക്വേറിയം നമ്മളിവിടെ കാണുന്നുണ്ട്. വീടുകളിൽ തന്നെ പോയിട്ട് വേണമെങ്കിൽ ചെയ്തു കൊടുക്കും. ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീടിൽ പോയിട്ട് വലിയതായിട്ടോ ചെറുതായിട്ടോ ഒക്കെ നല്ല മനോഹരമായ അക്വേറിയങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വേറൊരു അക്വേറിയം, അതുപോലെ തന്നെ അവിടെ വലിയ വേറെ അക്വേറിയങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഇതുണ്ട്, പ്രാവ്, ലവ് ബേഡ്സ്. ഇതൊക്കെ നമ്മൾ പേരറിയാൻ ഇവിടെ കസ്റ്റമേഴ്സിനെ തിരക്ക് കാരണം അവരെ നമുക്ക് കിട്ടിയിട്ടില്ല. സുറുമ, പുള്ളി സുറുമ, സൂട്ടൻ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ അതെ നല്ല രസമുള്ള പറവകളുണ്ട്. ചെറുപ്പത്തിൽ അനീഷ് എപ്പോഴും പ്രാവിന് വേണ്ടിയിട്ട് അടി ഉണ്ടാക്കിയിരുന്നു. വീട്ടിൽ ജാസിറിൻ്റെ വീട്ടിൽ വന്നിട്ട് പ്രാവിനെ എടുത്തുകൊണ്ട് പോകും, ജാസിർ കരഞ്ഞ് പിന്നാലെ ഓടും. അങ്ങനെ ഒരുപാട് കഥകൾ പ്രാവിന് ഇഷ്ടവൽജി ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ വിരൽ വെച്ച് കൊടുത്താൽ കൊത്തുവരുന്നു പ്രാവുകൾ. അപ്പോൾ ഞാനൊരു പ്രാവിനെടുക്കുകയാണ്. പ്രാവ് എന്ന് വെച്ചാൽ തെക്കൻ പ്രാവുകൾ, പറവകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇതൊക്കെ എന്ന് വെച്ചാൽ അയ്യാ കൊത്തി നല്ല അടിപൊളി പ്രാവാണ്. ഇതൊക്കെ ഉണ്ടല്ലോ സൂപ്പർ പ്രാവുകളാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? പ്രാവിന്റെ പേരെന്നിപ്പോ പറയാൻ പല പേരുണ്ട്. സൂട്ടന്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പറവേല് പെടുന്ന പ്രാവുകളാണ്. എന്ന് വെച്ചാൽ ടൂർണമെന്റിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന പ്രാവുകളാണ് ഇതൊക്കെ. എന്ന് വെച്ചാല് നല്ല എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നോ? എൻ്റെ അടുത്ത് ഇപ്പൊ അടുത്തുണ്ടായിരുന്നു. ഞാൻ ഒഴിവാക്കിയത് ഒരു 10-100 പ്രാവുകളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. തള്ളല്ല, ഒരിക്കലും തള്ളാവൂല. ഇതിന് ശരിക്കും പറഞ്ഞാൽ അതെ അതെ ഇണങ്ങാനെന്ന് വെച്ചാൽ ഒരുപാട് സമയം എടുക്കും.
അങ്ങനെ മീനുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മീനിനും സെപ്പറേറ്റ് തീറ്റകളുണ്ട്, അതുപോലെ തന്നെ ഓരോ മീനിനും പ്രത്യേകതകളുണ്ട്. പക്ഷെ അതെല്ലാം പറഞ്ഞു തരാൻ നമുക്ക് കസ്റ്റമേഴ്സിനെ തിരക്ക് കാരണം ഇവിടെ ആളുകളില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. മീനുകളെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കുക ഈ വീഡിയോ. അതുപോലെ തന്നെ മീനുകൾക്കും അതുപോലെ തന്നെ മറ്റുള്ള പ്രാവുകൾ എല്ലാത്തിനുമുള്ള തീറ്റകൾ അതുപോലെ തന്നെ മരുന്നുകൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. അതെ, അനീഷ് പറഞ്ഞ മാതിരി വിവിധ ഇനം തീറ്റകളാണ്. ഓരോ മത്സ്യത്തിനും ഓരോരോ പ്രാവുകൾക്കും അതേപോലെ ഓരോരോ ഇതിനും ഓരോരോ തീറ്റകളാണുള്ളത്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലത്തേക്ക് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം.